ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ആമസോൺ പാക്കിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഒരു ട്രൈപോഡാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു ട്രൈപോഡാണ്. DK3888 ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. മൊബൈൽ ഫോൺ ട്രൈപോഡ്, ക്യാമറ ട്രൈപോഡ്. അപ്പോൾ ഇത് മൊബൈൽ ഫോണിന് വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. ഇതിൽ നമുക്ക് ക്യാമറ ഒന്നും ഫിക്സ് ചെയ്യാൻ പറ്റില്ല, അത്ര സ്ട്രെങ്തി അല്ല ഈ സാധനം. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഒരു അൺപാക്കിങ്ങാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് പാക്കറ്റ് തുറന്നാൽ ഇതാണ് ടൈറ്റാണ് സാധനം. ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബാഗിലാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് അലൂമിനിയം ലെഗോട് കൂടിയ ട്രൈപോഡാണ്. ഇതിൻ്റെ വില എന്ന് വെച്ചാൽ, ഇപ്പോൾ സൗദി അറേബ്യയിലാണ് ഞാൻ ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. 65 റിയാലാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നല്ലൊരു ട്രൈപോഡാണ്. നമുക്ക് അനുയോജ്യമായ മൊബൈൽ ഫോൺ കൊണ്ട് എല്ലാവിധ വീഡിയോകളും നമുക്ക് ഇത് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത് 1020 mm ആണ്. 1020 mm ആണ്. അപ്പോൾ അതിൻ്റെ ലെഗ് ലെങ്ത്ത് 345 mm ആണ് ലെഗ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വ്യൂ 16.8 mm ആണ്. ഇതിൻ്റെ വെയ്റ്റ് 420 ഗ്രാമേ ഉള്ളൂ വെയ്റ്റ്. അപ്പോൾ ലൈറ്റ് വെയ്റ്റാണ് ഈ ട്രൈപോഡ്. ഇപ്പോൾ 3-way ഹെഡ്, ബിൽറ്റ് ഇൻ ലെവൽ, 4 സെക്കൻഡ് അലുമിനിയം ലെഗ്സ്, ക്വിക്ക് ലെവർ ലോക്ക്. ഇതിൻ്റെ കൂടെ ഒരു മൊബൈൽ ഹോൾഡറും കൂടാതെ ഒരു ബ്ലൂടൂത്ത് ഡിവൈസ്. ഇതിപ്പോൾ നമുക്ക് ക്യാമറ പ്രവർത്തിപ്പിക്കാനുള്ള ഒരു ഡിവൈസാണ്. ഇത് ബാറ്ററി കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു ഡിവൈസാണ്. ബ്ലൂടൂത്ത് സിസ്റ്റമാണ് ഇതിൽ ആൻഡ്രോയിഡും ഐഫോണും 2 ഫോണും വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഈ വലിയ സർക്കിൾ കാണുന്നത് ഇത് ഐഫോണും മറ്റേത് ആൻഡ്രോയിഡും ആണ്. ഇത് 2 കീ ഉപയോഗിച്ചിട്ട് 2 ക്യാമറയും നമുക്ക് 2 മൊബൈലും ഇതിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടെ ഉള്ള 2 സാധനങ്ങൾ. അപ്പോൾ ഇവിടെ ഈ കേസിലാണ് സാധനം ട്രൈപോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മേലെ നിന്ന് തുടങ്ങിയാൽ ഇതാണ് അലൈൻമെൻറ്റ് കൺട്രോളർ. ഇതിപ്പോൾ മൊബൈലിൻ്റെ സ്റ്റാൻഡാണ്. ഇവിടെ ഒരു സ്ക്രൂ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിന്നെ അതുകൂടാതെ ഒരു വാട്ടർ ലെവൽ മാർക്കും കൂടി ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് വാട്ടർ ലെവൽ മാർക്ക്. നമുക്ക് അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഉപകരണമാണ് വാട്ടർ അലൈൻമെൻറ്റ്. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ ഇവിടെ താഴെ ഒരു നോബാണിത്. ഇതിൽ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഫിക്സായി. പിന്നെ ഇതാണ് ഇതിൻ്റെ നല്ല സ്ട്രോങ് ആണ് സാധനം, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നമുക്ക് മൊബൈൽ ഇതിൽ ഘടിപ്പിച്ച് നിർത്താൻ പറ്റും. അപ്പോൾ ഇതിൽ പൊസിഷൻ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. കൂടാതെ ഇത് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാനും പറ്റും. ഇതാണ് അലൈൻമെൻറ്റ് കൺട്രോളർ. അപ്പോൾ ഇത് നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർത്താനും താഴ്ത്താനും പറ്റും. അപ്പോൾ നല്ലൊരു സെറ്റപ്പാണ്. നല്ല സ്ട്രോങ് ആണ് സാധനം. ഇത് നല്ല സ്ട്രോങ് ആണ്. പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല സ്ട്രോങ് ആണ്.
ഇതിൻ്റെ ലെഗിന് അലുമിനിയം പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് അലുമിനിയമാണ്. അതിനകത്ത് 2 ലെയർ അധികം കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ലെഗ്, എക്സ്റ്റൻഷൻ ലെഗാണിത്. നമുക്ക് ഹൈറ്റ് കൂട്ടുവാനും കുറക്കാനും പറ്റും. ഇവിടെ ലോക്ക്, ഇതാണ് ലോക്ക്. 3 ലെയർ ഉണ്ട്. 1 2 3. ഇതാണ് 3 ലെയർ എക്സ്റ്റൻഷനാണ്. അപ്പോൾ ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കി വെക്കാം. ഇതാണ് ലോക്ക് സിസ്റ്റമാണ്. ലോക്ക് ചെയ്താൽ ഇങ്ങനെ, ഇതാണ് ജസ്റ്റ് ഇവിടെ ലോക്ക് ചെയ്താൽ ഇത് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാണ് ട്രൈപോഡ്. ഇത് മൊത്തം 1020 mm ആണ് ഇതിൻ്റെ ഹൈറ്റ്. സാധാരണ ഹൈറ്റാണ്. നമുക്ക് അത്യാവശ്യം വീഡിയോകളൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. നല്ല സ്ട്രോങ് ആണ് സാധനം. ഇതിൻ്റെ ലെഗ് ഇവിടെ റബ്ബറാണ്. ഇതിൻ്റെ ഗ്രിപ്പിന് വേണ്ടി ഇവിടെ റബ്ബറാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഒന്നല്ല, ഇത് റബ്ബറാണ്. അപ്പോൾ നമ്മൾ തറയിൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കിഡായി പോകില്ല. അപ്പോൾ നല്ലൊരു സെറ്റപ്പുള്ളൊരു ട്രൈപോഡാണ്. അത്യാവശ്യം നല്ല വിലക്കുള്ള ഒരു ട്രൈപോഡ്. അപ്പോൾ കൊടുത്ത കാശിന് ഇത് മുതലാവും. ഇതാണ് ഹൈറ്റ്, കറക്റ്റ് ഹൈറ്റാണത്. ഇത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതാണ് ഇതിൻ്റെ ഫുൾ രൂപം. പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോകില്ല. നല്ല സ്ട്രോങ് ഉള്ള ട്രൈപോഡാണിത്. ഇങ്ങനെ ഇവിടെ ലോക്ക് ചെയ്താൽ, പിന്നെ ഇതാണ് പരിചയപ്പെടുത്താനുള്ളത്. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗം. ഇത്ര വലിപ്പത്തിൽ ഇത് ഇവിടെ കിട്ടും. അപ്പോൾ ഇതൊരു ലോക്കാണിത്. ടൈറ്റായി കൊടുത്താൽ അങ്ങനെ അവിടെ നിൽക്കും. താഴോട്ട് വരണമെങ്കിൽ ലൂസ് ചെയ്ത് ടൈറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇതാണ് ഡയറക്ഷൻ പോയിൻ്റ്. ഡയറക്ഷൻ ഹാൻഡ് നല്ല സ്ട്രോങ് ആണ്. നല്ല സ്ട്രോങ് ഉള്ള സാധനം. ഞാനിതിനു മുമ്പ് വേറൊന്ന് ഓർഡർ ചെയ്തിരുന്നു. അതിൻ്റെ ഇവിടെ നിന്ന് കാല് ഇങ്ങനെ ഇവിടെ നിന്ന് കട്ടായി പോയി. അപ്പോൾ അത് തിരിച്ചു കൊടുത്ത് രണ്ടാമത് ഇത് വാങ്ങിയതാണ്. ഇത് തിരക്കിടില്ല, നല്ല കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ഓർഡർ ചെയ്ത് വാങ്ങിക്കുക. ആമസോണാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ബ്ലൂടൂത്ത് ഉപയോഗിച്ച് നമുക്ക് ഇതിൽ മൊബൈൽ ഫിക്സ് ചെയ്തതിന് ശേഷം 2 തരത്തിലുള്ള മൊബൈൽ ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഐഫോണും അതുപോലെ ആൻഡ്രോയിഡും ഇത് ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ക്യാമറ അല്ലെങ്കിൽ ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ ചെയ്യാം, വീഡിയോ വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. ഇതാണ് റിമോട്ട് സിസ്റ്റമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Goodbye.